നമസ്കാരം. ഈസി ലേൺ CNC മലയാളം നമ്മുടെ സ്വന്തം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് CNC പ്രോഗ്രാമേഴ്സിനും CNCയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കും ഏറ്റവും ഉപകാരപ്രദമായ ഒരു 3 മൊബൈൽ ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പ്രോഗ്രാമർ അല്ലെങ്കിൽ പ്രോഗ്രാം ചെയ്യുന്ന ആളുകൾക്ക് കട്ടിംഗ് സ്പീഡ്, സ്പിൻഡിൽ സ്പീഡ് അല്ലെങ്കിൽ അതിൻ്റെ ഫീഡ് റേറ്റ് എങ്ങനെ അത് കാൽക്കുലേറ്റ് ചെയ്യാം. മാനുവലി കാൽക്കുലേഷൻ നമുക്കറിയാം, എന്നാലും അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്പിൻഡിലിൻ്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ടൊരു സോഫ്റ്റ്വെയറാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോവാം. നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത് CNC ടൂൾസ് എന്ന് ടൈപ്പ് ചെയ്യുക. CNC ടൂൾസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാനത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത കാരണമാണ് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ഓപ്ഷനിൽ കാണിക്കുന്നത്. ഞാനത് ഓപ്പൺ ചെയ്യാണ്. ഇതിൽ തെളിഞ്ഞു വന്നിരിക്കുന്ന കട്ടിംഗ് ഡാറ്റ, ത്രെഡ്, എൻഗ്രേവിംഗ് എന്ന് പറഞ്ഞൊരു 3 ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ മില്ലിങ്, ടേണിങ്, ഡ്രില്ലിങ് അത് കട്ടിംഗ് ഡാറ്റാസിൽ വരും. ത്രെഡിൽ മെട്രിക് ത്രെഡും ഉണ്ട്, ഇഞ്ച് ത്രെഡും ഉണ്ട്. പിന്നെ എൻഗ്രേവിങ്ങിൽ നമുക്ക് ISO രീതിയിൽ നമുക്ക് എൻ്റെ പ്രോഗ്രാം ജനറേറ്റ് ചെയ്യാനുള്ളൊരു ആപ്ലിക്കേഷനും കൂടിയാണിത്. നമുക്ക് ആദ്യം മില്ലിംഗ് ഒന്ന് നോക്കാം. മില്ലിംഗ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മളോട് പറയുന്നു അതിൻ്റെ ടൂളിൻ്റെ ഡയമീറ്റർ കൊടുക്കാൻ പറയുന്നു. ഞാൻ 12 കൊടുത്തു. കട്ടിംഗ് സ്പീഡ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന ടൂള് അവരുടെ, അതായത് ഇപ്പോൾ ടേക്കുടെക്കിൻ്റെ ആണെങ്കിൽ അവരുടെ കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഓരോ ടൂളിൻ്റെയും സ്പെസിഫിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കട്ടിംഗ് സ്പീഡ് അവരതിനകത്ത് ഡിഫൈൻ ചെയ്തിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഇതിനൊരു 50 കട്ടിംഗ് സ്പീഡ് ഒരു 50 എന്നും പറഞ്ഞ് ഞാൻ കൊടുക്കുകയാണ്. കട്ടിംഗ് സ്പീഡ് 50 കൊടുത്തപ്പോൾ തന്നെ അതിൻ്റെ സ്പിൻഡിലിൻ്റെ സ്പീഡ് റേഞ്ച് അവിടെ കാണിച്ചു തന്നു. നമ്മൾ എടുക്കാൻ പോകുന്ന ടൂളിന് 4 ഫ്ലൂട്ടാണ് അല്ലെങ്കിൽ അതിൻ്റെ ടീത്താണ് ഉള്ളത്. ഫീഡ് പെർ ട്യൂത്ത് FZ അത് നമുക്ക് ശരിക്കും അത് ഇതുപോലെ തന്നെ നമ്മുടെ കാറ്റലോഗിലുണ്ട്. അത് നമ്മൾ നോക്കിയിട്ട് അത് കൊടുക്കുക. ഞാൻ അതിനകത്തൊരു 50 എന്നും പറഞ്ഞ് 50 അല്ല, ഞാനൊരു 0.50 കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഫീഡ് റേറ്റ് അവർ കാണിച്ചിരിക്കുന്നത് 2652 എന്നും പറഞ്ഞതിനകത്ത് ഫീഡ് റേറ്റ് ആപ്ലിക്കബിൾ ആണ്, അതും കൊടുത്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഒറ്റയടിക്ക് 2 കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതായത് ഫീഡ് പെർ ട്യൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫീഡ് റേറ്റ് കിട്ടും, ടൂൾ ഡയമീറ്ററും കട്ടിംഗ് സ്പീഡും കൊടുത്തു കഴിഞ്ഞാൽ സ്പിൻഡിൽ സ്പീഡ് കിട്ടും, അതുപോലെ തന്നെ നമ്പർ ഓഫ് ടീത്തും അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് ബാക്കിലേക്ക് പോവാം. ഇതിൽ ടേണിംഗ് ഉണ്ട്, സെയിം സാധനം തന്നെയാണ്. ഡ്രില്ലിങ്ങും അതുപോലെ തന്നെ ചെയ്യാം. പിന്നെ മെട്രിക് ത്രെഡ്, നമുക്ക് ത്രെഡ് ഡയമീറ്റർ കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 20 ഡയമീറ്റർ കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡ്രിൽ സൈസാണ് നമുക്ക് വേണ്ടത്. എത്ര ടാപ്പിൻ്റെ ഡ്രില്ലാണ് എടുക്കേണ്ടതെന്നുള്ള നമ്മുടെ 17.5 ആണ് എടുക്കേണ്ടത്. അതിൻ്റെ പിച്ച് 2.5 എന്ന് പറഞ്ഞ് അവർ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഓരോന്നും അതിനകത്ത് വിസിബിളായിട്ട് കാണിക്കും. ഇനി അടുത്തത് വരുന്നത് എൻഗ്രേവിംഗ് ആണ്. എൻഗ്രേവിങ്ങിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻഗ്രേവ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ലെറ്ററിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനാണ്. നമുക്കിവിടെ അതിൻ്റെ ടെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നമ്മുടെ ചാനലിൻ്റെ പേര് ഞാനിവിടെ ടൈപ്പ് ചെയ്യാണ്, ഈസി ലേൺ CNC എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്തു. അപ്പോൾ എൻ്റെ ഹൈറ്റ് നമുക്ക് എഴുതേണ്ട ലെറ്ററിൻ്റെ ഹൈറ്റ് എത്ര വേണം. ഇപ്പോൾ 10 mm ആണ് 10. ഞാനിവിടെ ഒരു 15 mm കൊടുത്തു. ഇപ്പോൾ ഒരു 15 mm കൊടുക്കുകയാണ്. 15 mm കൊടുത്തു. അതിൻ്റെ സേഫ്റ്റി ഡിസ്റ്റൻസ് 6 എന്ന് പറയുന്നത്, അതായത് നമുക്ക് ടൂള് റിട്രാക്റ്റ് പോകേണ്ട ഹൈറ്റ് ചോദിച്ചിരിക്കുന്നതാണ്. അത് നമ്മളിവിടെ ഒരു 1 mm കൊടുത്തു കഴിഞ്ഞാൽ ഒന്നിൽ നിന്ന് അടുത്ത ലെറ്ററിലേക്ക് പോകുമ്പോൾ 1 mm ഹൈറ്റിൽ പോകും. ഇൻഫീഡ് ഡെപ്ത്ത് നമുക്ക് ആ എൻഗ്രേവ് ചെയ്യേണ്ട ഡെപ്ത്ത് എത്രയാണെന്നുള്ളത് നമുക്ക് കൊടുക്കുക. ഞാനിവിടെ ഒരു -0.2 കൊടുക്കുകയാണ്. -0.2 കൊടുത്തു. ഓക്കെ, ഇനി ഇതിൻ്റെ പ്രോഗ്രാം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ വെറുതെ പ്രോഗ്രാം എന്ന് കൊടുത്തിരിക്കുന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവർ ചോദിക്കും ഫാനുക്കിൻ്റെ രീതിയിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ഫാനുക്ക് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കുകയാണ്. പ്രോഗ്രാം ജനറേറ്റായി. നമ്മളിത് നേരെ കോപ്പി ചെയ്ത് സേവ് ചെയ്തിട്ട് അതിൽ പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഈസി ആയിട്ട് നമുക്ക് ഈ പ്രോഗ്രാം റൺ ചെയ്ത് കിട്ടും. അപ്പോൾ അതിനകത്ത് കൊടുത്തിരിക്കുന്നതെല്ലാം അത്യാവശ്യം നമുക്ക് മനസ്സിലാവും കണ്ടാൽ. ടൂൾ നമ്പർ 1 ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നമ്മുടെ മെഷീനിൽ എടുക്കുന്ന ടൂൾ ഏതാണോ അതൊക്കെ നമ്മൾ അതിനകത്ത് എഡിറ്റ് ചെയ്ത് കൊടുക്കണം. ബാക്കി ഇതെല്ലാം ഏകദേശം സെയിം തന്നെയാണ്. നമ്മൾ സാധാരണ ക്യാം ജനറേറ്റ് ചെയ്യുമ്പോൾ വരുന്ന പോലെ തന്നെയാണ്. സേവ് കൊടുക്കുക, ഫയൽ നെയിം കൊടുത്തു വയ്ക്കുക. ഓക്കെ, അത് കിട്ടി. അപ്പം എൻഗ്രേവ് ചെയ്യണമെങ്കിലും മില്ലിങ്ങിൻ്റെ ഡെപ്ത്ത് അല്ലെങ്കിൽ മില്ലിങ്ങിൻ്റെ സ്പിൻഡിൽ സ്പീഡ് കാൽക്കുലേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ കട്ടിംഗ് ഡാറ്റ അല്ലെങ്കിൽ CNC ടൂൾ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന അടുത്തൊരു ആപ്ലിക്കേഷൻ CNC XE എന്നും പറഞ്ഞിട്ടാണ്. CNC XC ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. XCയിൽ എന്താ വരുന്നതെന്ന് നോക്കാം. XC ഇവിടെ കിടപ്പുണ്ട്, അത് ഓപ്പൺ ചെയ്തു. ഇപ്പോൾ അതിനകത്ത് CNC XC ഫ്രീ എന്നും പറഞ്ഞ് കിടപ്പുണ്ട്. ഇത് ശരിക്കും ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്, അതുകൊണ്ട് ഇവിടെ ഞാൻ ഓപ്പൺ കൊടുക്കുകയാണ്. ഓപ്പൺ കൊടുത്തു. ഇത് നമുക്ക് PCD കാൽക്കുലേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് അതിൻ്റെ പ്രോഗ്രാം ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു 8 ഹോള് PCD 100 എന്നുള്ള രീതിയിൽ കൊടുക്കുക. 100
സ്റ്റാർട്ടിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത് എത്രയാണ് നമുക്ക് അതിൻ്റെ ആംഗിൾ വരേണ്ടത്. 90 ഡിഗ്രി കൊടുത്തു കഴിഞ്ഞാൽ 90 ഡിഗ്രിയിൽ വരുന്ന രീതിയിൽ അടിക്കും. നമുക്കിവിടെ അതിൻ്റെ ആംഗിൾ നോക്കാനായിട്ട് 45 ഡിഗ്രി വരും. 45 ഡിഗ്രിയിലാണ് അതിൻ്റെ ഇത് വരുന്നത്. കണ്ടോ. അപ്പോൾ ഇവിടെ പ്രോഗ്രാം ജനറേറ്റർ നമ്മൾ എന്നും പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അതിൻ്റെ ഓരോ പൊസിഷൻ കിട്ടും. അതായത് സെൻറ്ററിനെ, ഒരു ഹോളിൻ്റെ സെൻറ്ററിനെ ബേസ് ചെയ്തിട്ടാണ് ഈ പറഞ്ഞിരിക്കുന്നത് 0 സെറ്റ് ചെയ്തിരിക്കുന്നത്. 0 സെൻറ്ററിനെ ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ എക്സും വൈയും വാല്യൂസ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓക്കെ. ദെൻ അതുപോലെ തന്നെ നമുക്കിവിടെ അടുത്ത ഓപ്ഷനുണ്ട്. ഒരു എന്താണ് 2 സൈഡ് കോർണറായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഡയമെൻഷൻ കൊടുക്കുക. അതുപോലെ നമുക്ക് ഹെക്സഗൺ ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇതെല്ലാം ഇതിനകത്തുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് CNC സിമുലേറ്ററാണ്. ഞാനത് ക്വിറ്റ് ചെയ്യാണ്. അടുത്തത് CNC സിമുലേറ്റർ എന്നും പറഞ്ഞ് ടൈപ്പ് ചെയ്യുക. CNC സിമുലേറ്റർ സോഫ്റ്റ്വെയർ. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിത് ഓപ്പൺ കൊടുക്കുകയാണ്. ഓക്കെ. ഇതിലും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മെഷീൻ്റെ വ്യൂകളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ മെഷീൻ. ഇതിൽ പ്രോഗ്രാം കിടപ്പുണ്ട്. പ്രോഗ്രാം നമുക്ക് പ്രോജക്റ്റ് എടുക്കുക. ഇതിനകത്ത് സൈക്കിൾസ് കൊടുത്തിട്ടുണ്ട്, 72 സൈക്കിൾസ്. നിങ്ങൾക്ക് എക്സാമ്പിൾ അതിനകത്ത് നിന്ന് ക്ലിക്ക് ചെയ്യുക, ടിക്ക് കൊടുക്കുക, പ്രോഗ്രാം പ്രസ് ചെയ്യുക. പ്രോഗ്രാം ഇവിടെ വിസിബിളായി നമ്മൾ പ്ലേ കൊടുക്കുക. പ്ലേ കൊടുത്തതിന് ശേഷം ഈ പ്രോഗ്രാമിൻ്റെ ഡിസ്പ്ലേ കൊടുക്കുക. അപ്പോൾ അത് ബാക്ക് ഇറങ്ങി അത് പ്രോഗ്രാം റൺ ചെയ്യുന്നത് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഓക്കെ. ഫേസിങ് ആണ്. അപ്പോൾ ഇത് നിൽക്കട്ടെ. നമുക്കടുത്ത സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് അടുത്തൊരു പ്രോഗ്രാമിലേക്ക് പോകാം. G71 വെച്ചിട്ടുള്ളൊരു പ്രോഗ്രാം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ടേൺ ചെയ്ത് പോവുകയാണ്. ഓക്കെ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഓപ്ഷൻ ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമുക്ക് മാനുവലി പ്രോഗ്രാം സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കിവിടെ ഇത് എടുക്കുക, ഫയൽ എടുക്കുക, അതിൽ ന്യൂ പ്രോജക്റ്റ് അടിക്കുക, ക്രിയേറ്റ് കൊടുക്കുക, സ്ക്രീൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ടൈപ്പ് ചെയ്യാനുള്ളത് ടൈപ്പ് ചെയ്യാം. ടൈപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡിൽ കോർണറിൽ നമുക്കിവിടെ അതിൻ്റെ ടൈപ്പിംഗ് കീബോർഡുണ്ട്. അത് നമ്മളിവിടെ G01 G90 എന്ത് വേണമെന്ന് നമുക്ക് ടൈപ്പ് ചെയ്യാം. ഞാനിവിടെ വെറുതെ ഒരു വാല്യൂസൊക്കെ ടൈപ്പ് ചെയ്യാണ്. സ്പേസ് G01 സ്പേസ് X10 Y മൈനസ് ബാക്ക് സ്പേസ് -5. അങ്ങനെ നമുക്ക് എന്തുവേണം ടൈപ്പ് ചെയ്ത് നമുക്ക് സാധാരണ പ്രോഗ്രാം അറിയാമെങ്കിൽ നമുക്കിത് ചെക്ക് ചെയ്ത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ 3 സോഫ്റ്റ്വെയർ നമ്മൾ അറിഞ്ഞിരിക്കുക. അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ നല്ലൊരു പുതിയ വീഡിയോയുമായി കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. ഈസി ലേൺ CNC മലയാളം. സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക. ഓക്കെ, താങ്ക് യു.